ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റെസിപ്പീസിൻ്റെ വീഡിയോസാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് 1 by 1 ആയിട്ടാണ് ഓരോ റെസിപ്പീസും നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് കസ്റ്റാർഡ് പൗഡറിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നും തന്നെ ഇല്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒരു വിധമൊക്കെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഗ്യാസ് സ്റ്റോപ്പിനകത്തേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള 1 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് തിക്നെസ്സൊക്കെ വരുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് 2-3 ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർക്കാം. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതിയാവും. ഇത് നന്നായി തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം, നന്നായി ചൂടാറിയതിന് ശേഷം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് ഫ്രൂട്ട്സാണ്. അതിന് വേണ്ടിയിട്ട് 2 അനാറ്, 3 ആപ്പിൾ, കുറച്ച് മുന്തിരി, ഇതൊക്കെയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ വീഡിയോസും നമ്മൾ ഓരോന്നായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കസ്റ്റാർഡ് ഇപ്പോൾ നന്നായിട്ട് ഫ്രീസായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അതൊരു ബൗളിലോട്ട് കുറച്ചെടുത്തിട്ട് അതിന് മീതെ നമ്മൾ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ ലെയറായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഗ്രേപ്പ് ഷേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ അതിന് 1 പാക്കറ്റ് മിൽക്കാണ് ആവശ്യം. കുറച്ച് മുന്തിരി വേവിച്ചിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. അതിനകത്തോട്ട് ആവശ്യത്തിന് ഷുഗറും കൂടി ചേർത്ത് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവിച്ചിട്ട് തലേ ദിവസം ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് അരിച്ചെടുത്താൽ നമ്മുടെ ഗ്രേപ്സ് മിൽക്ക് ഷേക്കും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കപ്പലണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് ഭട്ടൂറയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ 1 സ്പൂണോളം ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചെറിയൊരു ചൂടുള്ള പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു 2 കപ്പ് മൈദ ആണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ടൊരു 1/4 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണോളം ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് നമ്മളിവിടെ പാലാണ് കേട്ടോ എടുക്കുന്നത്. കുറേശ്ശെ ആയിട്ട് വേണം നമ്മളതിനകത്തോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അത് നന്നായി കുഴച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു 5-6 മണിക്കൂർ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് മൂടി വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. ഒരു 5 മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. ഓരോ ബോൾസും പരത്തിയെടുക്കാനായിട്ട് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നല്ല തിക്നെസ്സും വേണ്ട, നന്നായി തിന്നാവുകയും വേണ്ട. ആ ഒരു പരുവത്തിൽ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ 4 ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മൾ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഓരോന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി പൊള്ളച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാം. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നോമ്പിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഈ ഭട്ടൂറയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഭട്ടൂറയ്ക്ക് പ്രിപ്പയർ ചെയ്ത പോലെ തന്നെ മാവ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഈസ്റ്റൊക്കെ ഒന്ന് വെള്ളമൊഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇളം ചൂടുവെള്ളമാണ് കേട്ടോ.
പിന്നെ ഒരു 2 കപ്പ് മൈദ തന്നെയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഒരു സ്പൂണ് ഷുഗർ, ഹാഫ് സ്പൂണ് സാൾട്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട്. ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഒന്ന് കുഴച്ചെടുക്കുന്നത്, പാലൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, മൂടി വെച്ചതിന് ശേഷം. 5 hours ശേഷം ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു 3 പീസസ് ആക്കി മാറ്റുകയാണ്. 2 എണ്ണം സെയിമിൽ ഇത്തിരി വലിപ്പത്തിൽ, ഒന്ന് ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ആകെ 3 പീസ് മാത്രം മതിയാവും കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. ഇതുപോലെ നന്നായി നീളത്തിൽ ഒന്ന് ആക്കിയെടുക്കാം, കണ്ടില്ലേ? എന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 2 ഓണിയൻ, ഒരു ടൊമാറ്റോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 3 ബോയിൽഡ് എഗ്ഗ്, ഇതാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. എഗ്ഗ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇപ്പം നമ്മുടെ എഗ്ഗ് ഗ്രേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതെല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനകത്തോട്ട് കുറച്ച് സാൾട്ടും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ആ ബോൾസ് ഒന്ന് പരത്തിയെടുക്കാം. നല്ല തിക്കായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു പത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും സെയിം തന്നെ നമ്മൾ പരത്തി വെക്കാം. രണ്ടാമത്തെ ബോൾ പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കണ്ടേ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരു കത്തി വെച്ചിട്ട്, കണ്ടില്ലേ? ഇതേപോലെ ഓരോ ലൈനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്നങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്ത ബോളും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. ആ ഒരു ബോളിനെ നമ്മൾ ചെറിയ 3 ബോൾസ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? ഇനി അത് 3ഉം നമ്മൾ ചെറിയതാക്കി നല്ല വലുതാക്കി നീളത്തിൽ നൂല് ഷേപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്, കണ്ടോ? ഇങ്ങനെ വേണം നമ്മളത് നൂല് പോലെ ആക്കിയെടുക്കാൻ, കണ്ടില്ലേ? ഇത് 3ഉം നമ്മൾ ഇതേപോലെ നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് മെടഞ്ഞു കൊടുക്കണം കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്, കണ്ടില്ലേ? നമ്മുടെ മുടിയെല്ലാം മെടഞ്ഞെടുക്കില്ലേ, അതേപോലെ തന്നെ ഈ 3 ബോൾസും കൂടി നീളത്തിലാക്കിയത് നമ്മൾ മെടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മുടി മെടഞ്ഞിട്ട പോലെ അടിപൊളിയായിട്ട് നമ്മളിവിടെ മെടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പ്ലേറ്റിൽ വെച്ചിട്ടുള്ള കുബൂസിൻ്റെ മീതെ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ കത്തി വെച്ചിട്ട് വരയിട്ടിട്ടുള്ള അത് വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഇനി നമ്മൾ ആ അരികവശമൊക്കെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? സൈഡ്സ് എല്ലാം ഒന്ന് ഫിനിഷ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാ സൈഡ്സും നമ്മളിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി മെടഞ്ഞ് വെച്ചിട്ടുള്ള ആ സംഭവം കൂടി ഇതിനകത്തൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. നല്ലൊരു അടിപൊളി കിഡിലായിട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ഇതിൻ്റെ മീതെ ഒരു എഗ്ഗ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു വലിയ പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു തട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 45 മിനിറ്റോളം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ നമുക്കത് മനസ്സിലാവാൻ സാധിക്കും. കുട്ടി പിടിക്കുന്നില്ലെങ്കിൽ ഇത് റെഡിയായി എന്നാണ് കേട്ടോ അർത്ഥം. ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് ജസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തും നമ്മളൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങനെ 2 സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് മൈദ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റാണ്. ഇത് വീഡിയോ കാണുമ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടൊക്കെ തോന്നും. അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ, പഴം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇതിനാദ്യം വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു നാളികേരം ചിരവേതും കൂടിയിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഷുഗറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഷുഗർ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ പഴം ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്, നല്ല മധുരവും കിട്ടുന്നതാണ്. ഒരു 3 നല്ല കറുത്ത നന്നായി പഴുത്തിട്ടുള്ള 3 പഴം നമ്മൾ ഇതേപോലെ നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഒരു 4 കോഴിമുട്ടയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഒരു സ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂണായാലും കുഴപ്പമില്ല കേട്ടോ. അതിനകത്തും ഒരു സ്പൂണ് ഷുഗറും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ബീറ്റ് ചെയ്തെടുക്കാവുന്ന. ഇപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പഴങ്ങളും എടുത്ത് ഇതേപോലെ പരത്തി വെച്ച് കൊടുക്കാം. ഇതേപോലെ പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അല്ല ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഫില്ലിങ്ങിനായിട്ട് നേരത്തെ തേങ്ങയൊക്കെയും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സെയിം പാറ്റേണിൽ തന്നെ ബാക്കിയുള്ള പഴം കൂടി നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ ലെയർ പഴം ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മളിത് മൂടി വെക്കാനായിട്ട്. ഇനി ഇതൊരു 20 മിനിറ്റോളം കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, മറിച്ചിട്ട് ഒരു അടിപൊളി റൗണ്ട് ഷേപ്പിലൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഇഫ്താറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ ബട്ടൂരയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി വറുത്തരച്ചിട്ടുള്ള മട്ടൻ കറിയാണ് കേട്ടോ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 സവാള, 2 തക്കാളി, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 1.5 കിലോനോളം മട്ടനും കൂടെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. സവാള, തക്കാളി, ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതിനകത്തോട്ട് ഒരു 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/2 സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാല, ഒരു നുള്ള് ഉലുവ, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മട്ടൻ കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 3/4 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നന്നായി വെന്ത് കിട്ടിയിട്ടോ. അപ്പോൾ മട്ടൻ കറിയുടെ മീതെ കുറച്ച് മല്ലിയില കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് ഒരു നാളികേരത്തിൻ്റെ പാല് പിഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പും എരിവും ഒക്കെ കുറവുള്ളത് അതിനനുസരിച്ചിട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയും ഉണക്കമുളകും വേപ്പിൻ്റെ ഇല എല്ലാം കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇഫ്താറിൻ്റെ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.